ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ യു എയിലും അതേപോലെ ഗൾഫ് കൺട്രിയിലൊക്കെ ഈത്തപ്പഴത്തിൻ്റെ സീസണാണ്, കായാണ്. ഇനിയിപ്പോൾ മൂത്ത് തുടങ്ങും. അപ്പോൾ ഇത് പഴുക്കണം, പഴുക്കാനുള്ള നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ചൂടും കേട്ടോ. എന്താ പറയുക, ഇതിന് പഴുക്കണം, നന്നായിട്ട് പഴുക്കണം. അപ്പോൾ അതിനുള്ള ചൂടാണ്. ഇന്ന് ആ ലൈനിലേക്ക് ഒരു സൈറ്റ് നോക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് അപ്പോൾ ദുബായിൽ നിന്ന് മലയിലേക്ക് പോകുന്ന വഴികളൊക്കെ അതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ദുബായിൽ നിന്ന് അലയിലേക്ക് പോകുമ്പോഴേ ഒരുപാട് നല്ല രസമുള്ള കാഴ്ചകൾ. നമ്മൾ ഇങ്ങനെ കുറേ പൊങ്ങി പിന്നെ താഴ്ന്ന് ആ പൊങ്ങുമ്പോൾ അടിയിൽ ഇങ്ങനെ മരങ്ങൾ, അത് നല്ല രസമുള്ള. അതെന്ന് വെച്ചാൽ നമ്മൾ പൊള്ളാച്ചിയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. തെങ്ങും തോപ്പുകൾ, ഒരുപാട് തോപ്പുകളുണ്ടാവും. അന്ന പോലെയാണ് ഇവിടെ ഈത്തപ്പഴത്തിൻ്റെയും. അതുപോലെ ഒരുപാട് മരങ്ങൾ ഇവിടെ ഉണ്ട്, പല സൈസ് മരങ്ങൾ കാണാം. അതേപോലെ ആ ലൈനിൽ പോയി കഴിഞ്ഞാൽ കുറേ റൗണ്ട് ബോട്ടുകൾ കാണാം. റൗണ്ട് ബോട്ടിൻ്റെ സെൻറ്ററിൽ പല സൈസ് മരങ്ങൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് പ്രത്യേകത തന്നെയാണ്. പിന്നെ ചൂട്, ചൂടിനെ നമ്മൾ എപ്പോഴും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. നമ്മളെ ശരീരം പുറത്തൊക്കെ പണിയെടുക്കണമെങ്കിൽ എപ്പോഴും ഹെൽമറ്റും അതേപോലെ സൺഗ്ലാസും വെക്കുക. അല്ലെങ്കിൽ കാരണം അത്രയ്ക്ക് ചൂടാണ്. അതേപോലെ വെള്ളം എപ്പോഴും കരുതുക, കയ്യിൽ എപ്പോഴും വെള്ളം കരുതി നടക്കുക. പിന്നെ നമ്മൾ ഞാനിതിലൊരു കഫ്തേരി കൊടുക്കുന്നുണ്ട്, കഫ്തേരിനെ കാണിക്കുന്നുണ്ട്. അലൈനിൽ സുരാജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളുടെ റിലേഷൻ്റെ കഫ്തേരിയാണ്. അപ്പോൾ അവിടെ ഒരു ഡെലിവറി ബോയിന് ആവശ്യമുണ്ട്. ഡെലിവറി ബോയ് എന്ന് പറയുമ്പോൾ ടൂ വീലർ ലൈസൻസ് ഉള്ള ഒരു ഡെലിവറി ബോയിന് ആവശ്യമുണ്ട്. അപ്പോൾ ആയിരിക്കും ആവശ്യക്കാർ, ആയാലും ജോലി ആവശ്യമായിട്ട് നടക്കുന്ന ആളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തരുന്നുണ്ട്. അതുപോലെ ഞാൻ ജോബ് വേക്കൻസിലും ഞാൻ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അലൈനിൻ്റെ യാത്ര എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സുഖമാണ്, പ്രത്യേകതയാണ് കാണാൻ. അതേപോലെ അലൈനിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും ബസ് ഉണ്ട് കേട്ടോ. അതേപോലെ അലൈൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോക്കൽ ബസ്സുകളുണ്ട്, നമുക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ലോക്കൽ ബസ്സിന് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് അലൈൻ വിശേഷങ്ങൾ. ഞാൻ അതേപോലെ ടൈലറിങ് ഷോപ്പും അതിനോടൊപ്പം തന്നെ ഉണ്ട്, ലേഡീസ് ടൈലറിങ്. അപ്പോൾ അലൈനിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈലറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുതരും. അധികം പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ ആ കഫ്തേരിയ ഇതിൽ കാണിക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ ഹാപ്പി കപ്പ്. ഹാപ്പി കപ്പ് എന്ന് പറഞ്ഞാൽ കഫ്തേരിയ. അറബിക് ഫുഡാണ് ഏറ്റവും കൂടുതലുള്ളത്, ജ്യൂസ്, കാര്യങ്ങൾ, ചായ, അതേപോലെ ബർഗർ, അതേപോലെ ഫലാഫിൽ. ഫലാഫിൽ എന്ന് പറഞ്ഞ സംഭവം അതൊക്കെ അറബിക്കാണ്. അത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ്, ജ്യൂസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വരുന്നതാണെങ്കിൽ ഇവിടെ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിത്തരും, ജ്യൂസ്, ബർഗർ, കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. ഇതാണ് ഞാൻ പറഞ്ഞ ഹാപ്പി കപ്പ്. ഇവിടേക്കാണ് ഞാൻ പറഞ്ഞ ആളെ ആവശ്യമുള്ളത്. അതേപോലെ ടൈലറിങ് ഷോപ്പും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ അലൈനിൽ തിരിച്ചു പോരുമ്പോൾ, ദുബായിലേക്ക് വരുമ്പോൾ നമ്മൾ ഒമാൻ്റെ ബോർഡറിനോട് ചേർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ അതും ഇതിലുണ്ട്, കമ്പി വേലി കെട്ടിയിട്ടുണ്ട്, ഒമാൻ അതിർത്തി തിരിച്ചിട്ടുണ്ട്. അതും ഇതിൽ കാണാം. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളിതിൽ എഴുതി അറിയിക്കുക. കൂടുതലായിട്ട് ഇനിയൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ദൈവം നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ ഞങ്ങൾ ചൂടിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ദൈവം തണലാക്കി കൊടുക്കട്ടെ, ചൂടിനെല്ലാം തണലാക്കി കൊടുക്കട്ടെ എന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക എല്ലാവരും. അതേപോലെ നാട്ടിൽ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്, എല്ലാവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ വെള്ളം കാണുമ്പോൾ നമ്മളെ കുട്ടികളൊക്കെ എടുത്ത് ചാട്ടം കുറച്ച് കൂടുതലാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും പറയാൻ പറ്റില്ല, കുട്ടികൾക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. കുളിക്കാനും വെള്ളത്തിനൊക്കെ വിടുക, പക്ഷേ അറിയാത്ത രീതിയിലുള്ള ഈ പുഴയിലും ഇതിലൊക്കെ ചാടിച്ചും കയറ്റി അവർ പിള്ളേരെ പറഞ്ഞേക്കാതിരിക്കുക. ഓരോന്ന് നഷ്ടം വരുമ്പോഴും നമുക്കതിൻ്റെ വേദന അറിയുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇതാണ് ഞാൻ പറഞ്ഞത്, ഓമാൻ്റെ അതിർത്തി, ഓമാൻ യു എ അതിർത്തിനത്. അപ്പോൾ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ദുആയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുക, പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കാളികളാവുക. ദൈവം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നല്ല ഉദ്ദേശങ്ങളും നമുക്ക് നല്ല ഉദ്ദേശങ്ങളൊക്കെ ദൈവം നമുക്ക് നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.